രണ്ട് കണ്ടന്റ് വീഡിയോ ഉണ്ട്. ഒന്ന് എൻ്റെ വാക്സിനേഷൻ ഡേയും അതിൻ്റെ എക്സ്പീരിയൻസും, അതുപോലെ തന്നെ ഒരു അൺബോക്സിങ് വീഡിയോയും. അതിന് മുമ്പ് തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടായിരിക്കും. എൻ്റെ പേര് അങ്കിത. ചാനൽ നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ വരാനായിട്ട് ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കണേ. അൺബോക്സ് ചെയ്താലോ? എനിക്ക് ഈ അൺബോക്സിങ് വീഡിയോസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ അങ്ങനത്തെ വീഡിയോസ് കാണാനും ഭയങ്കര ഇഷ്ടമാണ്. ഇത് അത്ര വലിയ സംഭവമൊന്നുമല്ല. അതെ, ഇതാണ് പ്രൊഡക്റ്റ്. ഇതിൻ്റെ ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കാം. ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ എന്തായാലും സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എന്തായാലും വാങ്ങുക. ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ റിവ്യൂവും കൂടി ഇട്ടിരിക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെ അധികം മലയാളം യൂട്യൂബേഴ്സ് ഒന്നും ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എനിക്കിതൊന്നും എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ വാങ്ങിയതാണ്. എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ വരുന്നുണ്ട്. ഇനി എനിക്ക് പറയാനുള്ളത് എൻ്റെ വാക്സിൻ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാൻ വാക്സിൻ എടുക്കാൻ പോയ ആ ദിവസത്തെ കുറച്ച് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഡേ ഇൻ മൈ ലൈഫ് പോലെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ ഇടയിലായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ വാക്സിൻ എടുക്കാൻ പോകുമ്പോൾ തന്നെ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയാസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇത് പലരും പല രീതിയിലാണ് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ കുറച്ച് തെറ്റുണ്ട്, കുറച്ച് ശരിയുണ്ട്. ഇത് എൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് വാക്സിനെ പറ്റി എൻ്റെ ഒരു ചിന്താഗതി പറയാം കേട്ടോ. പേഴ്സണലി എനിക്ക് വാക്സിൻ എടുക്കാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ എല്ലാവരും വാക്സിൻ എടുത്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റാണ് ഞാൻ വാക്സിൻ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പുറത്തെവിടെയെങ്കിലും പോകണമെങ്കിൽ വാക്സിൻ അല്ലെങ്കിൽ RT-PCR നിർബന്ധമാണ്. അപ്പോൾ RT-PCRനേക്കാളും ബെറ്റർ വാക്സിൻ എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വാക്സിൻ എടുത്തത്. പിന്നെ ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. സാധാരണക്കാരെ പോലെ എനിക്കും ഇഞ്ചക്ഷൻ പേടിയാണ്. അതുകൊണ്ട് തന്നെയാണ് വാക്സിൻ എടുക്കാൻ ഇത്ര ലേറ്റ് ആയത്. തെറ്റായ കുറച്ച് ഇൻഫർമേഷൻസ് എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഞാനും വാക്സിനെ പറ്റി ഒരു റിസർച്ച് തന്നെ നടത്തി. ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനോട് ചോദിച്ചു. പിന്നെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അതുപോലെ തന്നെ യൂട്യൂബിൽ റിവ്യൂസ് ഒക്കെ നോക്കി കേട്ടോ. എന്നിട്ടാണ് ഞാൻ വാക്സിൻ എടുക്കാമെന്ന് തന്നെ തീരുമാനിച്ചത്. വാക്സിൻ എടുത്തു കഴിഞ്ഞിട്ട് ഫീവർ, ഹെഡേക്ക്, മസിൽ പെയിൻ, ബോഡി പെയിൻ ഒക്കെ വരുന്നവരും ഉണ്ട്, വരാത്തവരും ഉണ്ട്. എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. ദയവ് ചെയ്ത് നിങ്ങൾ തെറ്റായ ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഡൗട്ടുള്ള ഇൻഫർമേഷൻസ് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ആയിരുന്നു, എൻ്റെ എക്സ്പീരിയൻസ് ഇങ്ങനെ ആയിരുന്നു എന്ന് പറയുക. അല്ലാതെ ഇങ്ങനെ വരും, ഇങ്ങനെ ആണ് എന്ന് നിങ്ങൾ തെറ്റായിട്ടൊരു ഇൻഫർമേഷൻ ബാക്കിയുള്ളവർക്ക് കൊടുക്കാതിരിക്കുക. എനിക്ക് പലരും വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എടാ, പനി വരാൻ ചാൻസ് ഉണ്ട്, വാക്സിൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു ഡോളോ ടാബ്ലറ്റ് കഴിച്ചിരിക്കണം, അതുപോലെ തന്നെ പനി വന്നാൽ നോൺ വെജ് കഴിക്കരുത്, കുളിക്കരുത്, ബോഡി പെയിൻ ഉണ്ടായിരിക്കും, റെസ്റ്റ് എടുക്കണമെന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ താങ്ക്സ് അലോട്ട്. അവർക്കൊക്കെ എൻ്റെ അടുത്ത് ഇത്ര സ്നേഹം ഉള്ളത് കൊണ്ടാണ് അവർ ഇങ്ങനെയൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചത് കേട്ടോ. ശരിക്കും ഞാനത് അവരുടെ എക്സ്പീരിയൻസ് ആയിട്ട് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്താൽ നെഗറ്റീവ് മാത്രമേ നടക്കുള്ളൂ. സോ നമ്മൾ മാക്സിമം നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. ബി പോസിറ്റീവ്. ഞാനും ഷോക്ക് അടിക്കാറുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ എനിക്ക് ഈ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നതിലോട് അധികം താല്പര്യമില്ല. നമുക്കിനി എൻ്റെ വാക്സിനേഷൻ ഡേ കാണാം. നമ്മൾ വാക്സിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഒരു വ്ളോഗ് പോലെ ഒന്നും എടുത്തിട്ടില്ല. എന്നാലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി.
അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഒറ്റയ്ക്കായിരുന്നു, പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ നെയ്യാറ്റിൻകര നിംസിൽ പോയിട്ടാണ് എടുത്തത്. അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല, ഡോക്ടറും നഴ്സും ഒക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ഞാൻ ആദ്യം കയറിയപ്പോൾ തന്നെ അവരോട് പറഞ്ഞു കേട്ടോ, എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് പേടിയുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെൻ്റെ കോൺസെൻട്രേഷൻ മാറ്റാൻ വേണ്ടിയിട്ട് കുറേ നേരം ഇരുന്ന് സംസാരിച്ചിട്ടാണ് എനിക്ക് ഇഞ്ചക്ഷൻ വെച്ചത്. അപ്പോൾ വേദന എടുക്കുമെന്നൊക്കെ വിചാരിച്ചാൽ ചെറിയ വേദനയൊക്കെ ഉണ്ട് കേട്ടോ, അതില്ലാന്നൊന്നും പറയില്ല. ഞാൻ ഡോക്ടറോ എന്നോട് ചോദിച്ചു എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചെറിയ വേദന ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി പറയാം അതെങ്കിലും ഇല്ലെങ്കിൽ പിന്നെ എന്താ എന്നൊക്കെ ചോദിച്ചു. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനൊരു രാവിലെ ഇവിടെ നിന്ന് ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. ഒരു 10-10:30 ആയപ്പോഴേക്കും എനിക്ക് തോന്നുന്നു അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഞാൻ അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പോയപ്പോൾ ഒരാളൊന്ന് വാക്സിൻ എടുക്കാനാണ് പറഞ്ഞിട്ട് പിന്നെ അത് പോയിട്ട് ഞാൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചു. ഇനി എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചിട്ട് പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് ഷോപ്പിലൊക്കെ പോയിട്ടാണ് തിരിച്ചത്. ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ടൈം ഒരു 11:30 ആയിട്ടുള്ളൂ. എന്തായാലും എന്താണ് എനിക്കിനി തോന്നുന്ന ചേഞ്ചസ് എന്നൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഇനി കുറച്ച് നേരം ഒന്ന് കിടന്ന് ഉറങ്ങണം. കൈക്കൊരു ചെറിയൊരു തരിപ്പുണ്ട്. അവരെന്നോടൊന്ന് എക്സസൈസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വാക്സിൻ എടുക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ യൂട്യൂബിൽ കയറി കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ പനി വരും, തലവേദന വരും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ ഒരു ടെൻഷൻ കാരണമാണെന്ന് തോന്നുന്നു. കൈവേദന ഉള്ളതുപോലെയൊക്കെ തോന്നുന്നുണ്ട്, തലവേദനയൊക്കെ ഉള്ളതുപോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ അത് തോന്നൽ മാത്രമാണ്, അങ്ങനെയൊന്നുമില്ല എന്ന് തോന്നലും അറിഞ്ഞൂടാ. എന്തായാലും അങ്ങോട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എന്തായാലും ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയുന്നുണ്ടായിരിക്കും. പക്ഷെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് അങ്ങോട്ട് പോകണ വീഡിയോസോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. കുറച്ച് ക്ലിപ്സ് ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ കുറച്ച് വേദന എടുക്കുന്നുണ്ട്, തോന്നുന്നതായിരിക്കും, അല്ലാതെ ഇപ്പം എന്താ പറയാനാ. അപ്പോൾ എന്തായാലും നോക്കാം, പനി വരുമെന്ന് നോക്കാം. വേറെ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ വന്നതേ ഉള്ളൂ, ഒന്ന് ഫ്രഷ് ആവട്ടെ. ഓക്കെ, ഹായ്. അപ്പോൾ ഇപ്പോൾ ഒരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുവരെയായിട്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. ഇനി വരുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് കുറേ പേര് മെസ്സേജ് വെച്ചിട്ട് പറയുന്നുണ്ട് പനി വരും, രാത്രിയാകുമ്പോൾ പനി വരുമെന്ന്. എനിക്ക് ചെറിയൊരു കൈവേദന ഉണ്ടില്ല എന്നല്ല, പക്ഷെ വേറൊരു പ്രശ്നം എനിക്കില്ല കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. രാത്രിയത്തെ കാര്യം ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നോക്കാം. ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്, ക്യൂരിയോസിറ്റിയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ. എന്താവും നോക്കാം. അപ്പോൾ ഇപ്പോൾ ഒരു 9 മണിയായിട്ടുണ്ട്. ഇതുവരെ എനിക്ക് വേറെ സിംറ്റംസ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഞാനൊന്ന് നന്നായിട്ട് കിടന്നുറങ്ങി. പിന്നെന്താ, എണീറ്റിട്ട് ചായ കുടിച്ചു, കൊള്ളി വറുത്തത് കഴിച്ചു, വേറെ ഫുഡായിട്ടൊന്നും കഴിച്ചില്ല. ഞാൻ വേറെ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് വേറൊരു സിംറ്റംസും വന്നിട്ടില്ല. കൈക്ക് ചെറിയ വേദന, എനിക്ക് തോന്നുന്നു നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തു എന്ന് ചിന്തിക്കണോണ്ടായിരിക്കും ആ ഒരു വേദന എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറൊരു സിംറ്റംസും വന്നില്ല. പിന്നെ എന്നോട് കുറേ പേര് പറഞ്ഞു പനി വരും, രാത്രി ആകുമ്പോൾ പനി വരുമെന്ന്. എന്തായാലും നോക്കാൻ രാത്രി പനി വരുമെന്ന്. എന്തായാലും ഞാൻ രാവിലെ ഒരു വീഡിയോയും കൂടെ എടുത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഹായ്, ഹലോ. ഞാനൊരു 8 മണിയായപ്പോൾ എണീറ്റു. രാത്രി ഒന്നും വേറെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. കൈക്കൊരു വേദന ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ആ ഒരു സൈഡിലോട്ട് ചെരിഞ്ഞ് കിടക്കണമുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കൈക്കൊരു വേദന ഉണ്ടായിരുന്നു, വേറൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ എണീറ്റ പാടെ തന്നെ അമ്മ ചോദിച്ചു പനിയൊന്നും വന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ ഇതിനു വേണ്ടി വേറെ പ്രിക്കോഷൻസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, പാരസെറ്റമോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പനി വന്നില്ല. അപ്പോൾ ഇവിടെ എണീറ്റ പാടെ അമ്മ പറയുന്നുണ്ട് പനി വന്നില്ലെങ്കിൽ വാക്സിൻ പിടിച്ചിട്ടില്ല. എല്ലാവർക്കും നോർമലി പനി വരാറുണ്ട്, ഇവിടെ എല്ലാവർക്കും വന്നു, എനിക്ക് മാത്രം പനി വന്നില്ല. പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. വേറെ ഒന്നല്ല, കുറേ പേരെന്നെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പനി വന്നിട്ടില്ല. ഈ വീഡിയോ ഞാനങ്ങ് നിർത്താണ് കേട്ടോ. കുറേ നേരമായിട്ട് ഓരോ നേരത്തെ സംഭവം ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എൻ്റെ പേടി തീർന്നു. നമ്മൾ ഷെയർ ചെയ്യുന്ന ഇൻഫർമേഷൻ പലരും പല രീതിയിലായിരിക്കും എടുക്കുന്നത്. പനി വരും എന്ന് ചിന്തിച്ചാൽ പനി വരും. ഞാനും പനി വരുമെന്ന് വിചാരിച്ച് പുതച്ചു മൂടി കിടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്കും പനി വരുമായിരുന്നു. ഒരാൾക്ക് വാക്സിൻ എടുത്തിട്ട് പനി വന്നു എന്ന് വിചാരിച്ച് എല്ലാവർക്കും പനി വരണമെന്നില്ല. ഇഫ് പോസിബിൾ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മസ്റ്റായിട്ട് പനി വരുമെന്ന് ഒരിടത്തും മെൻഷൻ ചെയ്തിട്ടില്ല. നമ്മൾ പേടിക്കുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബാലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവേണ്ട ചാൻസസ് ഉണ്ട്. അങ്ങനെയും നമുക്ക് അസുഖം വരാം കേട്ടോ. ഞാൻ വാക്സിൻ എടുക്കാൻ പോകുമ്പോൾ ഡോക്ടറോട് ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് പേടിയുണ്ട്, ഇത് കഴിഞ്ഞിട്ട് ഡോളോ കഴിക്കണമെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ചോദിച്ചു. പിന്നെ ഞാൻ ഈ ഒരു ഫീൽഡ് ആയതുകൊണ്ട് തന്നെ അവർ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരും. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പനി വരുന്നെങ്കിൽ ഡോളോ കഴിച്ചാൽ മതി, പനി ഇല്ലാതെ നമ്മൾ ഒരു ടാബ്ലറ്റ് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു എനർജറ്റിക് ആയിട്ടിരിക്കുന്ന ബോഡിയിൽ നമ്മൾ ടാബ്ലറ്റ് കഴിക്കേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ശരിക്കും അവര് തന്ന ഒരു മോട്ടിവേഷൻ ഒക്കെ ആയിരുന്നു എനിക്ക് പനി വരൂല എന്ന് ഞാൻ തന്നെ മനസ്സിൽ ഉറപ്പിച്ചത്. പിന്നെ എന്നോട് എല്ലാരും പനി വരുമെന്ന് പറഞ്ഞപ്പോഴും ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു പനി വരൂല. ഇനി വാക്സിൻ എടുക്കാൻ പോകുന്നവര് മറ്റുള്ളവർ എന്ത് പറയുന്നു അത് മനസ്സിൽ വെച്ചിട്ട് പോരുത് കേട്ടോ. നമ്മൾ എന്ത് ചിന്തിക്കുന്നു അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറിന് ചേഞ്ചസ് വരുന്നത്. പുറമെ ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടെന്ന് തോന്നിയാലും ഓരോരുത്തരുടെ ബോഡിയിൽ അത് പല രീതിയിലായിരിക്കും. ഞാൻ ഈ വീഡിയോ ആരെയും കുറ്റപ്പെടുത്തി എടുക്കുന്നതൊന്നുമല്ല, എനിക്കിത് ഷെയർ ചെയ്യണമെന്ന് തോന്നി അങ്ങനെ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. ബെറ്റർ ടു ബി പോസിറ്റീവ്, ബി സ്ട്രോങ്. അപ്പോൾ ഈ വീഡിയോയെ റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാവുന്നതേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇത് മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.